തൊണ്ടവേദന, തൊണ്ടയിൽ കരകരപ്പ്, ഇടയ്ക്കിടയ്ക്ക് മൂക്ക് അടയൽ ഇതൊക്കെ സ്ഥിരമായി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കസിനും ആയുർവേദ ഡോക്ടറായിട്ട് ഡോക്ടർ നീലിമയെ വിളിച്ചു. അപ്പോൾ നീലിമ എനിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹോം റെമഡി പറഞ്ഞു തന്നു. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഹലോ നമസ്കാരം, വെൽക്കം ടു മൈ ചാനൽ. എൻ്റെ പേര് പൂജ, എൻ്റെ ചാനലിൻ്റെ പേര് വെജി പൂജ. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ പറഞ്ഞു വരുന്ന ആ ഒറ്റമൂലി എന്ന് പറയുന്നത് കല്ലുപ്പാണ്. അപ്പോൾ ഈ കല്ലുപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിന് ഒരു രീതിയുണ്ട്. അതാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. സാധാരണ തൊണ്ടവേദനയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കല്ലുപ്പിട്ടിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഏകദേശം 1 സ്പൂണോളം ഞാൻ കല്ലുപ്പിടുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട് വരെ ആവുന്നത് വരെ നമ്മളൊന്ന് ചൂടാറ്റണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് ചൂടാറുമ്പോഴേക്കും ഞാൻ പറയാം എന്തുകൊണ്ടാണ് കല്ലുപ്പ് തന്നെ വേണം എന്ന് പറയുന്നത്. സാധാരണ ഉപ്പ് പോരെ എന്ന് ഉള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ സാധാരണ ഉപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫിൽറ്റേർഡ് ആയിരിക്കും, റിഫൈൻഡ് ആയിരിക്കും, ഒരുപാട് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. പക്ഷെ കല്ലുപ്പിന് കുറച്ചും കൂടെ ആ ഒരു ഫിൽറ്ററിങ്ങും ഒക്കെ വളരെ കുറവായിരിക്കും, കുറച്ചും കൂടി നാച്ചുറൽ ഫോം ആയിരിക്കും. അതിലടങ്ങിയിരിക്കുന്ന മിനറൽസ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഉപ്പിനേക്കാളും കല്ലുപ്പ് ഉപയോഗിക്കുന്നതാണ് ഭക്ഷണത്തിലും നല്ലതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ കൺജഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതും മാറ്റാൻ കല്ലുപ്പ് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ദാ നമ്മുടെ വെള്ളം ഏകദേശം നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിലേക്ക് ആറിയിട്ടുണ്ട്. ഇനി ഒരു ടവൽ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ തോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും മുണ്ടോ എടുത്തിട്ട് ഇതുപോലെ അതിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ വേദനകളും ഒക്കെ വരുമ്പോൾ ഇങ്ങനെ ചൂട് പിടിക്കാറില്ലേ, അതുപോലെ തന്നെ നമ്മുടെ തൊണ്ടയിൽ തൊണ്ടവേദനയുള്ള സമയത്ത് ചെയ്യാനുള്ള സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ തൊണ്ടയിൽ ഇതുപോലെ അങ്ങ് വെക്കുക. ഓക്കെ, കുറച്ച് നേരം അതുപോലെ അങ്ങ് വെക്കുക. ഈ ഒരു സംഗതി ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഒരു ദിവസം തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് പ്രത്യേകിച്ചും തൊണ്ടവേദനയുടെയൊക്കെ തുടക്കത്തിൽ അല്ലെങ്കിൽ തൊണ്ടയിൽ കരകരപ്പൊക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റും. ഇനി ഇത് തൊണ്ടയിൽ മാത്രമല്ല കേട്ടോ, ഞാൻ ആക്ച്വലി എനിക്ക് തൊണ്ടവേദന വന്നപ്പോൾ വിളിച്ചപ്പോഴാണ് ഡോക്ടർ നീലിമ ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇത് നമുക്ക് സൈനസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ, മൂക്കടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്, ഈ ഒരു ടെക്നിക്ക്. കാരണം കല്ലുപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ ഇതൊക്കെ മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടെക്നിക്ക് എനിക്ക് പ്രത്യേകിച്ചും വളരെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങളും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു എന്താ പറയുക ആശ്വാസം ഉണ്ടാവും. ഇത് ആക്ച്വലി ഈവൂനും നന്നായിട്ട് എഫക്റ്റ് തോന്നുന്ന ഒരു സംഗതിയാണ് കേട്ടോ. അപ്പോൾ ഈവൂനും ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എൻ്റെ പോലെ തന്നെ അലർജിക്ക് ഒരു ടൈപ്പ് ആയതുകൊണ്ട് ജലദോഷവും മൂക്കടപ്പ് പിന്നെ ഈ ചുമ ഇതുപോലുള്ള സംഗതികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈവൂനും ഇതുപോലെ ഞാൻ ചൂടുവെള്ളത്തിൽ ഉപ്പ് ഇതാക്കിയിട്ടുള്ള ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ല ആശ്വാസം തോന്നാറുണ്ട്. മുഖം നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. മൂക്കടഞ്ഞിട്ടുണ്ടെങ്കിൽ മൂക്കും ഒന്ന് തുടയ്ക്കുക. പിന്നെ ചെസ്റ്റ് കൺജഷൻ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു കല്ലുപ്പിട്ട വെള്ളം ഇങ്ങനെ ചൂട് പിടിച്ച് കൊടുക്കുന്നത് വളരെയധികം ആശ്വാസം തരുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതും നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനോ ഉണ്ടെങ്കിൽ ഈ ഒരു കല്ലുപ്പിട്ട ചൂടുവെള്ളം വെച്ചിട്ടുള്ള ഈ ഹോം റെമഡി ഒറ്റമൂലി ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാം മാക്സിമം ആളുകൾക്ക്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീണ്ടും നമുക്ക് പെട്ടെന്ന് കാണാം.